ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു വെള്ളച്ചാട്ടം കാണാൻ പോവാണ് കേട്ടോ. നമ്മുടെ തുഷാരഗിരി, കോഴിക്കോട് ജില്ലയിലെ എന്താ പറയുക, ആ സ്ഥലത്തിന് പറയാം, ഓമശ്ശേരിയിൽ നിന്നും 22 കിലോമീറ്റർ ഉള്ളോട്ട് ചെന്നാൽ കാണാവുന്ന ഒരു വെള്ളച്ചാട്ടമാണ് തുഷാരഗിരി വെള്ളച്ചാട്ടം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിൽ ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. ഇദ്ദേഹമാണത്. എന്താ പേര് പറഞ്ഞാണ്? എൻ്റെ ജോർജ്. അപ്പോൾ പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ ഇദ്ദേഹം കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഇപ്പോൾ ഒരു കുളിക്കടവിൽ ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് എങ്ങനെ ചെമ്പോട് പുഴ അല്ലേ? തുഷാരഗിരിയിൽ നിന്ന് വരുന്ന പുഴയാണ്. അപ്പം വഴിയിൽ നിർത്തി ഒന്ന് നോക്കിയതാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം നമുക്ക്. കണ്ടില്ലേ, നല്ല സ്റ്റൈലായ സ്ഥലമാണ്. നല്ല കുളിക്കടവ്, നല്ല തെളിഞ്ഞ വെള്ളം ഒക്കെയാണ്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് ഇറങ്ങാം. മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഈ ക്യാമറയിൽ കാണുമെന്നറിയില്ല. കണ്ടാ, തെളിഞ്ഞ ശുദ്ധമായ ജലമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ കുളിക്കാൻ പറ്റിയ സ്ഥലമാണ്. വലിയ ആഴല്ല. തുഷാരഗിരിയിലേക്ക് പോകുന്ന വഴിയിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ചെറിയൊരു അങ്ങാടിയാണ്. ഇവിടെ നല്ല ഒരു സ്റ്റൈലായിട്ടുള്ള പാലൊക്കെ ഉണ്ട്. ഈ പാലത്തിൻ്റെ മുകൾ ഭാഗവും അതുപോലെ കഴിഞ്ഞ പ്രളയത്തിൽ ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തി വെച്ച ഒരു സ്ഥലം കൂടിയാണിത്. അങ്ങോട്ടുള്ള റോഡുകളൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റോഡാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ മഞ്ചേരിയിൽ നിന്നും വയനാട്ടിലേക്ക് പോകുന്നവർ ഓമശ്ശേരിയിൽ നിന്നും തിരിഞ്ഞ് ഈ വഴി പോവുകയാണെങ്കിൽ തുഷാരഗിരി വെള്ളച്ചാട്ടവും കണ്ട് നേരെ വയനാട് ചുരത്തിലെ 2ാം വളവിലേക്ക് എത്താവുന്നതാണ്. അങ്ങനെ നമ്മൾ തുഷാരഗിരി എത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു വലിയൊരു പാലുണ്ട് കേട്ടോ. നല്ല ഹൈറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു പാലാണ്.
ഈ പാലത്തിന് മുകളിലൂടെയാണ് നേരെ വയനാട് ചുരത്തിലേക്ക് പോകേണ്ടത്. പാലത്തിന് താഴെ കുറേ ആളുകൾ കുളിക്കുന്നത് കാണാം. ഇവിടേക്ക് നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണുന്നത് ഒരു വിശ്രമ കേന്ദ്രവും അതുപോലെ ഇൻഫർമേഷൻ സെൻ്ററുമാണ്. ഇതാണ് കേട്ടോ ഇവിടുത്തെ വിശാലമായ പാർക്കിംഗ് ഏരിയ. ഇവിടെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് ഏകദേശം 200 മീറ്ററോളം മുന്നോട്ട് നടന്നു പോകേണ്ടതുണ്ട്. മുമ്പ് ഇവിടെ എന്തോ അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. അതിൻ്റെ സാമഗ്രികളൊക്കെ അവിടെ കാണുന്നുണ്ട്. എല്ലാം കാട് പിടിച്ച് കിടക്കുകയാണ്. കുറേ ബോർഡുകളൊക്കെ ഉണ്ട്. ഈ ബോർഡുകളൊക്കെ വായിച്ചിട്ട് വേണം ഗേറ്റ് കടന്ന് ഉള്ളിൽ പോകാൻ. ഇവിടെ പേരും അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുക്കണം. മലപ്പുറം മോങ്ങം. ഇവിടെ ടിക്കറ്റ് കൗണ്ടറിൽ നമ്മുടെ പേരും സ്ഥലവും അതുപോലെ ഫോൺ നമ്പറും നിർബന്ധമായും കൊടുക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ ടിക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് 30 രൂപയാണ്. കടന്ന് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ കുറേ കുട്ടികളൊക്കെ ചാടി ഉല്ലസിച്ച് വരുന്നുണ്ട്. വെള്ളച്ചാട്ടം കണ്ടു വരികയാണ്. നിങ്ങളൊക്കെ എവിടെ സ്ഥലം? എവിടെ സ്ഥലം? അല്ല നിങ്ങളെ സ്ഥലം എവിടെയാണ്? എവിടെ സ്ഥലം? എവിടെ? തിരുവണ്ണൂർ. ആ അപ്പോൾ ഇവിടുന്ന് ടൂർ വന്നതാ സ്കൂളിൽ നിന്നോ? മാങ്കാവിലാണ് അല്ലേ? ആ മാങ്കാവ് തിരുവണ്ണൂർ. എന്താ പേര്? ജജ. ജസ. പിന്നെ ഇലൻ. പിന്നെ അയാൻ. ഓക്കെ. ഇനി നമ്മൾ കുറച്ച് മുന്നോട്ട് ചെന്നപ്പോൾ നല്ല ഭംഗിയുള്ളൊരു പാലം കാണുന്നുണ്ട് കേട്ടോ. മുകളിലേക്ക് പോകണമെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അവിടെ കണ്ട ഈ സൈഡിലൊക്കെ ഓരോ ബോർഡുകൾ വെച്ചിട്ടുണ്ട്. സുരക്ഷാ ബോർഡുകളാണ്. കയറി പോയി നോക്കാം മുകളിലേക്ക്. ചുറ്റുപാടും നല്ല കാടാട്ടോ. അതുകൊണ്ടാ നല്ല തിങ്ങി നിൽക്കുന്ന കാടാണ്. ഇവിടെയും ബോർഡ്. കയറി പോകുന്നിടത്തൊക്കെ എല്ലാം ബോർഡാണ്.
ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും നേരെ കുറച്ച് മുന്നോട്ട് ചെന്നാൽ നമ്മൾ ആദ്യമായി കാണുന്ന വെള്ളച്ചാട്ടമാണ് ഏറാട്ടുമുക്ക് വെള്ളച്ചാട്ടം. കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരി പഞ്ചായത്തിലാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഹിമഘട്ട മലനിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന 2 അരുവികൾ ഒന്നിച്ചു ചേർന്ന് ചാലിപ്പുഴയായി ഒഴുകുന്നു. ഈ പുഴ ഒഴുകുന്നത് 3 വെള്ളച്ചാട്ടങ്ങളിലൂടെയാണ്. വെള്ളച്ചാട്ടങ്ങളിലൂടെ അരുവി താഴേക്കൊഴുകുമ്പോൾ കല്ലുകളിൽ തട്ടി ഇങ്ങനെ ചിതറിത്തെറിക്കും. അത് കാണാൻ ശരിക്കും ഒരു മഞ്ഞുതുള്ളി പോലെ ഉണ്ടാവും. മഞ്ഞുതുള്ളിയെ പറയുന്ന മറ്റൊരു പേരാണ് തുഷാരഗണിക. തുഷാരഗണികകൾ പോലെ ഈ വെള്ളച്ചാട്ടം ഇങ്ങനെ തെറിക്കും. അങ്ങനെയാണ് ഈ വെള്ളച്ചാട്ടത്തിന് തുഷാരഗിരി എന്ന് പേര് വന്നത്. അങ്ങനെ കുറച്ചുകൂടെ മുന്നോട്ട് നടന്നപ്പോൾ നമ്മളൊരു പച്ച പാലം കണ്ടു. ഇത് ഒരു തൂക്കുപാലമാണ് കേട്ടോ, ചെറിയൊരു തൂക്കുപാലമാണ്. ഈ പാലത്തിനടിയിലൂടെയാണ് ഈ വെള്ളച്ചാട്ടത്തിലെ വെള്ളം താഴേക്ക് പുഴയിലേക്ക് ഒഴുകിപ്പോകുന്നത്. വെള്ളം കുറവാണെങ്കിലും ടൂറിസ്റ്റുകൾ ധാരാളമായി വരുന്നുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിൽ നിന്നും 500 മീറ്റർ മുകളിലേക്ക് കയറിയാൽ കാണുന്ന വെള്ളച്ചാട്ടമാണ് മഴവിൽ ചാട്ടം. അവിടുന്ന് ഏകദേശം 1.5 കിലോമീറ്റർ കാട്ടിലൂടെ കുത്തനെയുള്ള കയറ്റം കയറി ചെന്നാൽ നമുക്ക് തുമ്പിത്തുള്ളും പാറ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. ഇങ്ങനെ 3 തട്ടായിട്ടാണ് ഇവിടെ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും മുകളിലുള്ള വെള്ളച്ചാട്ടം തുമ്പിത്തുള്ളും പാറ വെള്ളച്ചാട്ടത്തിന് ഏതാണ്ട് 75 മീറ്റർ ഉയരമുണ്ട്. ഉയരത്തിൽ നിന്നാണ് ഈ വെള്ളം ചാടുന്നത്. ഇവിടെ നിന്ന് കാട്ടിലൂടെ 5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ, ട്രെക്കിംഗായി സഞ്ചരിച്ചാൽ ഈ വെള്ളച്ചാട്ടം ഉത്ഭവിക്കുന്ന വൈത്തിരിയിൽ നമുക്ക് എത്തിച്ചേരാൻ പറ്റും. ഇപ്പോൾ വേനൽക്കാലമായതുകൊണ്ട് ഇവിടെ വെള്ളം കുറവാണുള്ളത്. ഇവിടെ വരുന്നവർ ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ വന്നാൽ ഈ വെള്ളച്ചാട്ടം അതിമനോഹരമായി കാണാൻ പറ്റും. കോവിഡ് കാലമായതുകൊണ്ട് ഈ വെള്ളച്ചാട്ടത്തിൽ കുളിക്കുന്നത് ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. ഈ വെള്ളച്ചാട്ടത്തിലെ ഒരു മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടെ വലിയൊരു മരമുണ്ട്, ഒരു താന്നിമരം. താന്നിമുത്തക്ഷി എന്നാണ് ഈ മരത്തിന് അറിയപ്പെടുന്നത്. ഇതാണ് ആ മരം, കണ്ടോ? ഇതിങ്ങനെ കണ്ടാൽ ഒരു വലിയൊരു മരമാണല്ലേ. എന്നാൽ ഇതിനൊരു പ്രത്യേകതയുണ്ട്. ഈ മരത്തിൻ്റെ ഉള്ളിൽ മൊത്തമായിട്ട് പൊള്ളയാണ്. മുകളിലേക്ക് ഒരുപാട് ദൂരത്തേക്ക് അങ്ങനെ പോകുന്നുണ്ട്. നല്ല അടിപൊളി സംഭവമാണ്. അവൻ്റെ പേരെന്താ? സിനാൻ. എവിടെ സ്ഥലം? ഇവിടെ കുറ്റ്യാടി പേരാമ്പ്ര. നമ്മുടെ നാട്ടിലൊരു പാർക്ക് ഉണ്ടല്ലോ, പേരാമ്പ്ര MM അഗ്രി പാർക്ക് അല്ലേ? മുമ്പ് പോയിട്ടുണ്ടോ? ഇതിനുള്ളിൽ ഒരേ സമയം തന്നെ 3-4 ആൾക്ക് കയറി നിൽക്കാൻ പറ്റിയ സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗം വരെ പൊള്ളയാണ്. ഇതെങ്ങനെയാണ് ഇതിന് വെള്ളവും അതുപോലെ ആഹാരമൊക്കെ ക്രമീകരിക്കുന്നതെന്ന് ഒരു അത്ഭുതമാണ്. സ്റ്റെപ്പും കൈവരിയും വെച്ചിട്ടുള്ളൊരു നടപ്പാതയാണ് കേട്ടോ.
പകുതി എത്തിയപ്പോൾ തന്നെ ഞാൻ ക്ഷീണിച്ചിട്ടുണ്ട്. അതിൽ പോയി നോക്കാം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല കുത്തനുള്ള കയറ്റാണ് കേട്ടോ. ഒരു വലിയൊരു മല കയറി പോവാണ്. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. നല്ല കയറാണ്ടോ? സ്ലോ മോഷൻ അതെ. ഒന്നിന് മല പോവോ? നിങ്ങളെവിടെ സ്ഥലം? കൊടിഞ്ഞി. എല്ലാവരും എന്താ പേര്? മറൂഫ്. റഷീദ്. ആ ഷാജാനോ? ഓക്കെ. സ്ഥലം ഞാൻ മോങ്ങം. കയറി നോക്കുക. എവിടത്തെ കയറുന്നൊന്നും പറയാൻ പറ്റില്ല. ഇവിടെ വരുന്നവർ നിർബന്ധമായും ഒരു കുപ്പി വെള്ളം കയ്യിൽ കരുതുക. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഈ വേസ്റ്റ് ബോട്ടിലുകളൊന്നും ഇവിടെ ഇട്ട് പോകരുത്. നല്ല കുത്തലുള്ള കാറ്റാണ്. ഇങ്ങോട്ട് വരിക. കണ്ടില്ലേ? ഞാൻ ഈ കയറ്റമൊക്കെ കയറി നല്ല കിതക്കുന്നുണ്ട്. ഈ തുഷാരഗിരി എന്ന് പറയുന്നത് പെട്ടെന്ന് വന്ന് പോകാൻ പറ്റിയൊരു സ്ഥലമല്ല കേട്ടോ. പതുക്കെ കയറി വിശ്രമിച്ച് പതുക്കെ പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. ഒരു കുപ്പി വെള്ളം കയ്യിൽ കരുതായിരുന്നു. ഇവിടെ വരുന്നവർ തീർച്ചയായും ഒരു കുപ്പി വെള്ളം കയ്യിൽ കരുതുക. ഇപ്പം തന്നെ കണ്ട കതിച്ച് വായിലൊന്നും വെള്ളമില്ല, ഒക്കെ പറ്റിയാണ്. ഏതായാലും പോയി നോക്കുക. ഏകദേശം ഒരു പകുതി എത്തിയപ്പം ഇവിടെ ഒരു അരുവിയുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഗാർഡനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇത് കുടിക്കാൻ പറ്റിയ വെള്ളമാണ്, നല്ല പ്യൂർ വെള്ളമാണ്. കണ്ട കാട്ടരുവിയിലെ വെള്ളമാണ്. ഇതൊരു ഇടക്കാല ആശ്വാസം കേട്ടോ. നല്ല തണുത്ത വെള്ളമാണ്. പറഞ്ഞാൽ ഇപ്പോൾ ഒരു സമാധാനമായി. പക്ഷെ വെള്ളം കുടിച്ചപ്പം അല്ല, ഈ ബോർഡൊക്കെ നല്ലോണം വായിച്ചിട്ടും വേണം പോകാനും. അത് അപ്പോൾ ഉണ്ടോ ഇവിടെ എത്തിയപ്പം ഇതാണ് ആ അരുവി. കാട്ടരുവിയാണ്, നല്ല ശുദ്ധമായ ജലമാണ്. ഉണ്ടോ ഇവിടെ ഒരു എന്താ പറയുക, ഒരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഗാർഡ് നിൽക്കുന്നുണ്ട്. നമ്മൾ അദ്ദേഹത്തോടും ചോദിച്ചോ, സുരക്ഷാവേലി മറികടക്കരുത്. നിങ്ങൾ വേറെന്താ? അപ്പു എവിടെ വീട്? അത് ശരി. ഇവിടെ അപകടങ്ങളൊക്കെ നടക്കലുണ്ടോ? ഇപ്പൊ അപകടമൊന്നുമില്ല. ഇല്ലല്ലേ? ഒരുപാട് വർഷം മുമ്പ്, 10-20 വർഷം മുമ്പ് അപകടം. ഇപ്പൊ 2-3 നാൾ പോകും. അതെ, ഇപ്പൊ കുളിക്കാനൊന്നും സമ്മതിക്കില്ല. ഇല്ല, കൊറോണ കാരണം. കൊറോണ കാരണമാണ്, അല്ലെങ്കിൽ പറ്റും. ഇനി ഇവിടുന്ന് മുകളിലേക്ക് എത്ര ദൂരം ഉണ്ട്? 1/2 കിലോമീറ്റർ. 1/2 കിലോമീറ്റർ ഇനിയും നടക്കണം മുകളിലേക്ക് അല്ലേ? അവിടെയാണ് കാണാനുള്ളത്. അതാ കാണാൻ. ഓക്കെ. കണ്ടോ നല്ല താഴേക്ക് നമ്മൾ നേരത്തെ കണ്ട ആ വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, അതിൻ്റെ മുകൾഭാഗമാണത്. നല്ല കുത്തനെ താഴേക്കാണ്. അപ്പോൾ ഈ സുരക്ഷാവേലി മറികടന്ന് അപ്പുറം പോകാൻ പാടില്ല. അതാണ് ഇവിടുത്തെ നിയമം. കണ്ടോ ഇവിടെ ചിലപ്പോൾ നല്ലൊരു സുഖം ഉണ്ട് കേട്ടോ. നല്ല തണുപ്പുള്ളൊരു ഏരിയയാണ്. ഇത് ഫോറസ്റ്റ് ആണോ? ഫോറസ്റ്റ് അല്ലേ? അത് ശരി. ആ കാണുന്ന സ്ഥലത്ത് കൂടെ നമ്മൾ വന്നത്. ഇനി നമുക്ക് പോകേണ്ടത് ഇതിൽ ഈ പാറക്കെട്ടൊക്കെ കടന്നിട്ട് വിജനമായ സ്ഥലം കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ആരുമില്ല. ഞാൻ പറഞ്ഞല്ലോ
മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, മുക്കത്തെ ഗ്രീൻ വാലി കോളേജിലേക്ക് ട്രിപ്പ് ആയിട്ട് വന്നതാണ് ഞാൻ. അപ്പോൾ 3-ാം വെള്ളച്ചാട്ടം കണ്ടോ, ഈ 3-ാം വെള്ളച്ചാട്ടത്തേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. മുന്നിൽ കുറേ ടീം പോയിട്ടുണ്ട്, അതുപോലെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നമ്മൾ പോയി നോക്കാം. ഇപ്പം എൻ്റെ കൂടെ ഇപ്പോൾ ആരുമില്ല, ഒറ്റക്കാണ്. ഇവിടെ എന്തെങ്കിലും മൃഗങ്ങളൊക്കെ ഉണ്ടാവും എന്തോ അറിയില്ല, അത് പോയി നോക്കാം. ഈ കാട്ടിൽ ആനകൾ, കാട്ടുപോത്ത്, മാനുകൾ, പുള്ളിപ്പുലി, പന്നികൾ, കുരങ്ങന്മാർ, മുള്ളൻ പന്നികൾ, ഉഗ്രവിഷമുള്ള പാമ്പുകൾ എല്ലാം ഉണ്ട് എന്നാണ് പറയുന്നത്. 3 മണിക്ക് ഇവിടെ ക്രോസ് ചെയ്യും. അതിനു മുമ്പ് വെള്ളച്ചാട്ടം കണ്ട് താഴെ ഇറങ്ങണം. വള്ളികളൊക്കെ തൂങ്ങി കിടക്കുന്നത്. ഇത് കണ്ടോ, ആനപ്പിണ്ടമാണ് കേട്ടോ. അപ്പോൾ ആനകളുടെ ശല്യമുള്ള സ്ഥലം കൂടിയാണിത്. എവിടെയെങ്കിലും ഉണ്ടാവും ചിലപ്പോൾ. ഇന്നോ ഇന്നലെയൊക്കെ ഇട്ടതാണ്. ആനയൊക്കെ ഉണ്ടാവും അല്ലേ? സംഗതിയിൽ പേടിച്ചിട്ട് പോണു കേട്ടോ. അതിസാഹസികമായിട്ടാണ് കാടിനുള്ളിലൂടെ ഈ യാത്ര. കുറഞ്ഞൊരു പേടി ഇല്ലാതില്ല. ഇതൊന്നൊരു മനുഷ്യനെ കാണുന്നില്ല. മുകളിലേക്ക് പോയി നോക്കാം. ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു അനുഭവമായിരിക്കും ഈ യാത്ര. ഇതിനുള്ളിൽ നല്ല തണുപ്പാട്ടോ. ഇപ്പോൾ 2:30 മണിയെന്ന് പറഞ്ഞാൽ നല്ല ചൂടുള്ള ടൈമാണ്. ഈ കാടിനുള്ളിൽ നല്ല തണുപ്പ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ക്ഷീണം അറിയുന്നില്ല. പിന്നെ ആ അരുവിയിൽ നിന്ന് കുറച്ച് വെള്ളം കുടിച്ചില്ലേ, അതോടുകൂടി ക്ഷീണമൊക്കെ പോയി. ഇനിയും കയറ്റാണെന്ന് തോന്നുന്നു. കണ്ടോ, പലവിധ കിളികളെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഇതൊന്ന് നമ്മൾ വയലട പോയ അതുപോലുള്ളൊരു ട്രക്കിങ്ങാണ്. വയലടയുടെ വീഡിയോ ഇവിടെ ലിങ്ക് നമ്മളിതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നാവൊന്നും മടങ്ങുന്നില്ല കതച്ചിട്ട്. അപ്പോൾ ആ ലിങ്ക് കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കുക. പക്ഷേ അതിനേക്കാളൊക്കെ കയറാനുണ്ടത്. അതുപോലെ തന്നെ ഇത് തിരുവമ്പാടി റൂട്ടിലാണ് അരിപ്പാറ വെള്ളച്ചാട്ടവും അതുപോലെ തന്നെ പതങ്കയം വെള്ളച്ചാട്ടവും. അതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കും ഇതിൻ്റെ വള്ളിപ്പടർപ്പൊക്കെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ താണ്ടിയിട്ട് വേണം നമുക്ക് മുകളിലെത്താൻ. ഇവിടെ ആരും കാണുന്നില്ലല്ലോ. താഴേക്ക് നല്ല അഗാധ ഗർത്താണ് കേട്ടോ. കാലൊന്നും തെന്നിയാൽ നേരെ കൊക്കയില്ല. വലിയ മരങ്ങളൊക്കെ ഉണ്ട്. മരങ്ങളുടെ ഇടയിലൂടെ ഇതവിടെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നല്ലൊരു തിക്ക് ഫോറസ്റ്റാണ്.
നല്ല വിഷമുള്ള പാമ്പുകളുണ്ടെന്നാണ് പറഞ്ഞത്. നേരത്തെ നമ്മൾ വഴിയിൽ നിന്ന് കണ്ട ആ ചേട്ടൻ പറഞ്ഞതാ ഈ ഫോറസ്റ്റിൽ നല്ല ഇനം രാജവമ്പാലകളുണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും നമ്മളിത് ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല, കാണാതിരിക്കട്ടെ. ഇവിടെ വലിയൊരു മരം വീണ് കിടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ റെസ്റ്റ് എടുത്ത് പോകുന്നതാണ്. നമുക്ക് ടൈമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പോയി തിരിച്ചു വരണം. ഇത് കണ്ടപ്പോൾ ഞാൻ മലമ്പാമ്പാണോ വിചാരിച്ച്. വഴി വീണ്ടും നീണ്ടു പോവുകയാണ്. വിചാരിച്ചിരുന്നു കേട്ടോ ഈ തണുത്ത വെള്ളത്തിൽ. പക്ഷെ ഇവിടെ അലോട്ടല്ല, കൊറോണ കാരണം നിർത്തി വെച്ചിരിക്കുകയാണ് കുളിയല്ല. വെള്ളച്ചാട്ടത്തിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. ഒടുവിൽ നമ്മൾ ആ മനോഹരമായ സ്ഥലം എത്തിയിരിക്കുകയാണ്. ഇതാണ് ആ വെള്ളച്ചാട്ടം. അപ്പോൾ ഇതാണ് തുമ്പിത്തുള്ളും പാറ വെള്ളച്ചാട്ടം. നിങ്ങൾക്ക് എവിടെ സ്ഥലം? കൊയിലാണ്ടി. എന്താ പേര്? അഖിൽ. അരുൺ. രണ്ടരുണ. നിങ്ങൾ പേരെന്താ? അക്ഷയ്. ട്രാവലിങ്ങാ? ഞാൻ മലപ്പുറത്താ. ഇവിടെ കുളിക്കാൻ പറ്റുമോ? ഇല്ല, ഞാനവിടെ ആ സെക്യൂരിറ്റിയോട് ചോദിച്ചു. ഞാൻ ഡ്രസ്സൊക്കെ കുളിക്കാൻ വേണ്ടി ഡ്രസ്സൊക്കെ കൊണ്ടുവന്നു. അവിടെ കണ്ടോ? എൻ്റെ പ്രശ്നമില്ല. ഞാൻ ഡ്രസ്സൊക്കെ അവിടെ ഇട്ട് പോന്നു. വെള്ളച്ചാട്ടമൊക്കെ കണ്ട് നമ്മൾ മടങ്ങുന്നുണ്ടോ? വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാം. പിന്നെ ഇവിടെ ഇത്രയും ദൂരം മല കയറി വന്നതിനുള്ള വകുപ്പൊന്നും ഇപ്പോൾ കാണുന്നില്ല. ഇപ്പോൾ വെള്ളം വളരെ കമ്മിയാണ്. ഏതായാലും വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്.
ഓക്കെ, പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.